വിനീത് ശ്രീനിവാസിൻ്റെതായി ഏറ്റവും പുതുതായി തിയേറ്ററിൽ എത്താൻ ഒരുങ്ങുന്ന ചിത്രമാണ് വർഷങ്ങൾക്ക് ശേഷം. ഹൃദയത്തിന് ശേഷം വിനീത് ഒരുക്കുന്ന ചിത്രത്തിൽ പ്രണവ് മോഹൻലാൽ തന്നെയാണ് നായകനായി എത്തുന്നത്. ഇരുവരും ഒന്നിക്കുന്ന രണ്ടാമത്തെ ചിത്രമാണിത്. പ്രണവിന് പുറമെ വൻ താരനിര തന്നെയാണ് ഈ ചിത്രത്തിലുള്ളത്. സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ ഒരു അഭിമുഖത്തിൽ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ വലിയ പേടിയാണെന്നും ഹൈപ്പ് കൊടുക്കാതെ വേണം ട്രെയിലർ കട്ട് ചെയ്യാനെന്ന് താൻ തീരുമാനിക്കുകയായിരുന്നെന്നും വിനീത് ശ്രീനിവാസൻ പറഞ്ഞിരുന്നു. എന്നാൽ ഇത്രയും വലിയ സ്റ്റാർ കാസ്റ്റുകൾ ഉള്ള സിനിമ വരുമ്പോൾ ആളുകൾക്ക് കൂടുതൽ എക്സ്പെക്റ്റേഷൻ ഉണ്ടാവില്ലേ എന്ന ചോദ്യത്തിന് മറുപടി പറയുകയാണ് വിനീത്. അൺഫിൽറ്റേഴ്സ് ബൈ അപർണയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു വിനീത് ശ്രീനിവാസൻ. കഴിഞ്ഞ ദിവസം മുതൽ ധ്യാൻ ഇൻ്റർവ്യൂകൾക്ക് വന്നതോടെ ഹൈപ്പ് ലോ ആക്കി വെക്കുക എന്ന സാധനം ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോയി. കഴിഞ്ഞ ദിവസത്തെ അവൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ തന്നെ പടം കാണാൻ കാത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള മെസ്സേജുകൾ നമുക്ക് വരുന്നുണ്ട്. അവൻ വന്ന് ഒരു പൊളി പൊളിച്ച് പോയതിനു ശേഷം ഇനി വീണ്ടും പറയാനില്ല. ആളുകൾ വരട്ടെ, കാണട്ടെ എന്നേ ഉള്ളൂ. നമ്മൾ അതുവരെ അധികം പ്രൊമോഷണൽ കണ്ടന്റ് ഒന്നും കൊടുത്തിരുന്നില്ല. സിനിമയിലെ പാട്ടുകളുടെ വിഷ്വൽ പോലും അധികം പുറത്തു വിട്ടിട്ടില്ല. ആകെ ഒരു സിനിമയുടെ വിഷ്വൽ മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. ടീസറിൽ ഒന്നും റിവീൽ ചെയ്തിട്ടില്ല. ട്രെയിലറിൽ ഒരാളുടെ ആംഗിളിലുള്ള കാര്യം മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. നിവിൻ്റെ പാട്ട് പോലും ലിറിക് വീഡിയോ മാത്രമാണ് വന്നത്. അധികം പുഷ് ചെയ്യേണ്ട എന്ന് കരുതിയിരിക്കുമ്പോഴാണ് അവൻ വന്നത്. കൂടെ ബേസിലും വിനീത് ശ്രീനിവാസൻ പറഞ്ഞു. ഹൃദയത്തിന് ശേഷം കല്യാണി പ്രിയദർശനും പ്രണവ് മോഹൻലാലും വീണ്ടും ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. ചിത്രത്തിൽ പ്രണവ് മോഹൻലാലിനും കല്യാണി പ്രിയദർശനും ധ്യാൻ ശ്രീനിവാസനും പുറമെ അജു വർഗീസ്, ബേസിൽ ജോസഫ് എന്നിവരും പ്രധാന വേഷങ്ങൾ ചെയ്യുന്നുണ്ട്. വിനീത് ശ്രീനിവാസൻ, നീരജ് മാധവ്, നീതപ്പിള്ള, അർജുൻ ലാൽ, നിഖിൽ നായർ, ഷാൻ റഹ്മാൻ, ഭഗത് മാനുവൽ, ഹരികൃഷ്ണൻ എന്നിവരും മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. ഒപ്പം ചിത്രത്തിൽ നിവിൻ പോളി ഒരു ഗസ്റ്റ് റോളിൽ എത്തുന്നുണ്ട്. ചിത്രം 2024 ഏപ്രിൽ 11 തിയേറ്ററുകളിൽ എത്തുന്നത്. ചിത്രം പ്രൊഡ്യൂസ് ചെയ്യുന്നത് വിശാഖ് സുബ്രഹ്മണ്യനാണ്.